നോക്കാം. ആറാമത്തെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. 7ാമത്തെ ശ്ലോകത്തിലെ ഹലോ മഹാഭാഗ്യശാലികളെ, നിങ്ങൾ ഈ പാവപ്പെട്ട വൃക്ഷങ്ങളെ കത്തിച്ച് ചാമ്പലാക്കി കൊല്ലരുത്. പൗരന്മാർക്ക് അഥവാ പ്രജകൾക്ക് സർവ്വസമ്പൽ സമൃദ്ധിയും ആശംസിക്കുകയും അവരുടെ സംരക്ഷകരായി വർത്തിക്കുകയുമാണ് നിങ്ങളുടെ ധർമ്മം. ചന്ദ്രദേവൻ സോമൻ അല്ലെ ആ പ്രജേതസ്സുകളോട് പറയുന്നതാണ്. അവരെന്താണ് കോപം കൊണ്ട് എല്ലാ വൃക്ഷങ്ങളെയും എല്ലാ സസ്യങ്ങളെയും എല്ലാത്തിനെയും നശിപ്പിച്ച് കളയാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. അതിന് ഭാവാർത്ഥം നോക്കും. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് സർക്കാരിന് അഥവാ രാജാവിന് മനുഷ്യന് മാത്രമല്ല മൃഗങ്ങളും വൃക്ഷങ്ങളും ചെടികളും ഉൾപ്പെടെ എല്ലാ ജീവസത്തകളെയും സംരക്ഷിക്കുവാനുള്ള ചുമതലയുണ്ട്. ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു, ഒരു ജീവിയെയും അനാവശ്യമായി കൊല്ലപ്പെടരുത്. 8ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ പ്രജാപതിർ ഭഗവാൻ ഹരിരവ്യയഃ വനസ്പതീനദുഷദീശ സസർജോർജമിഷം വിഭുഃ. അഹോ പ്രജാപതിർ ഭഗവാൻ ഹരിരവ്യയഃ വനസ്പതീനോഷദീശ സസർജോർജമിഷം വിഭുഃ. പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ ശ്രീഹരി ബ്രഹ്മദേവനെ പോലുള്ള എല്ലാ പ്രജാപതികളും ഉൾപ്പെടെ സർവ്വജീവികളുടെയും യജമാനാകുന്നു. അദ്ദേഹം സർവ്വവ്യാപിയും വിനാശമില്ലാത്തവനുമായ യജമാനാകിയാൽ മറ്റു ജീവികളുടെ ആഹാരത്തിന് വേണ്ടിയിട്ട് ഈ വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും സൃഷ്ടിച്ചു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചു. ഈ സസ്യജാലങ്ങളെ എല്ലാവർക്കുമുള്ള അന്നത്തിനു വേണ്ടി സർവ്വദേവന്മാരുടെയും ഭഗവാൻ സൃഷ്ടിച്ചതാണെന്ന് ചന്ദ്രന്റെ പ്രബല ദേവനായ സോമൻ പ്രജേതസ്സുകളെ ഓർമ്മിപ്പിച്ചു. പ്രജേതസ്സുകൾ അവയെ കൊന്നൊടുക്കുവാൻ ശ്രമിച്ചാൽ അവരുടെയും അന്നത്തിന്റെ കാര്യം ക്ലേശത്തിലാവും. കാരണം അന്നത്തിന് വൃക്ഷങ്ങളും ആവശ്യമാണ്. 9ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്നം ചരാണമചരാഹ്യപാദാപാദചാരിണാം അഹസ്താഹസ്തയുക്താനാം ദ്വിപാദാം ചതുഷ്പദഃ. അന്നം ചരാണമചരാഹ്യപാദാപാദചാരിണാം അഹസ്താഹസ്തയുക്താനാം ദ്വിപാദാം ചതുഷ്പദഃ. പ്രകൃതിയുടെ ക്രമീകരണത്താൽ പഴങ്ങളും പുഷ്പങ്ങളും പക്ഷികളുടെയും കീടങ്ങളുടെയും ആഹാരമായി പരിഗണിച്ചിരിക്കുന്നു. കാലുകളില്ലാത്ത ജീവസത്തുക്കളും പുല്ലുകളും പശുക്കൾ, എരുമകൾ മുതലായ നാൽക്കാലി മൃഗങ്ങൾക്കും ഭക്ഷണമായി ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. മുൻകാലുകൾ കൈകളായി ഉപയോഗിക്കാൻ കഴിയാത്ത മൃഗങ്ങൾ, ഇര പിടിക്കുന്ന നഖങ്ങളുള്ള കടുവകളെ പോലുള്ള മൃഗങ്ങൾക്ക് ഭക്ഷണമായി ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. നാൽക്കാലികളായ മാനുകളും ആടുകളും അതുപോലെ ഭക്ഷ്യധാന്യങ്ങളും മനുഷ്യജീവികൾക്കും ഭക്ഷണങ്ങളായി ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. പ്രകൃതിയുടെ നിയമപ്രകാരം അഥവാ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ ക്രമീകരണം അനുസരിച്ച് ഒരു തരത്തിലുള്ള ജീവസത്ത മറ്റൊരു തരത്തിലുള്ള ജീവസത്തയ്ക്ക് ഭക്ഷണമാകുന്നു. ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ ദ്വിപാദാം ചതുഷ്പാദ, 4 കാലുള്ള മൃഗങ്ങളും അഥവാ ചതുഷ്പാദ, അതുപോലെ ഭക്ഷ്യധാന്യങ്ങളും മനുഷ്യജീവികൾക്ക് ദ്വിപാദ ഭക്ഷണമാകുന്നു. ഈ 4 കാലി മൃഗങ്ങൾ ആടുകളെയും മാനുകളെയും പോലുള്ളവയാണ്. പശുക്കളല്ല. പശുക്കൾ സംരക്ഷിക്കപ്പെടേണ്ടവയാണ്. പൊതുവെ സമൂഹത്തിലെ ഉന്നത നിലവാരത്തിലുള്ള ആളുകൾ, ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും മാംസം ഭക്ഷിക്കില്ല.
ക്ഷത്രിയർ ചിലപ്പോൾ ആയോധന കല അഭ്യസിക്കുന്നതിന് വനത്തിൽ പോവുകയും മാനുകളെ പോലുള്ള മൃഗങ്ങളെ വേട്ടയാടി കൊല്ലുകയും അവയുടെ മാംസം ഭക്ഷിക്കുകയും ചെയ്യാറുണ്ട്. ശൂദ്രരും ആടുകളെ പോലുള്ള മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കാറുണ്ട്. പശുക്കൾ മനുഷ്യരാൽ കൊല്ലാനോ ഭക്ഷിക്കാനോ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവയല്ല. എല്ലാ ശാസ്ത്രങ്ങളിലും ഗോഹത്യ അതിശക്തമായി അപലപിക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ഗോവിനെ വധിക്കുന്ന ഒരുവൻ അനേക വർഷങ്ങളിലേക്ക് ഗോവിന്റെ ശരീരത്തിൽ എത്രയും രോമങ്ങളുണ്ടോ അത്രയും കാലം ദുരിതങ്ങൾ അനുഭവിക്കണം. മനുസംഹിത പറയുന്നു, പ്രവൃത്തിരേഷ ഭൂതാന നിവൃത്തിസ്തു മഹാഫല. ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ധാരാളം താല്പര്യങ്ങളുണ്ട്. പക്ഷേ മനുഷ്യ ജീവിതത്തിൽ ആ താല്പര്യങ്ങളെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയെന്ന് ഒരുവൻ അഭ്യസിച്ചിരിക്കണം. മാംസം ഭക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തങ്ങളുടെ നാവിന്റെ ആവശ്യത്തെ സംതൃപ്തിപ്പെടുത്തുന്നതിന് ചെറിയ മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കാവുന്നതാണ്. പക്ഷേ പാൽ തരുന്നതിനാൽ മനുഷ്യ സമൂഹത്തിന്റെ മാതാക്കളായി അംഗീകരിക്കപ്പെട്ടുള്ള ഗോക്കൾ ഒരിക്കലും വധിക്കപ്പെട്ടുകൂടാ. ശാസ്ത്രം പ്രത്യേകം ശുപാർശ ചെയ്യുന്നു. കൃഷി ഗോരക്ഷ. മനുഷ്യ സമൂഹത്തിലെ വൈശ്യവിഭാഗം കൃഷിയിലൂടെ എല്ലാവർക്കും ആവശ്യമായ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുകയും മനുഷ്യ സമൂഹത്തിന് മുഴുവൻ പാൽ നൽകുന്ന ഗോക്കളെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. പത്താമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യൂയം ച പിത്രാനദിഷ്ടാ ദേവദേവേന ചാനഘഃ പ്രജാസർഗായ ഹി കഥം വൃഷാൻ നിർദഗ്ധുമർഹതഃ. യൂയം ച പിത്രാനദിഷ്ടാ ദേവദേവേന ചാനഘഃ പ്രജാസർഗായ ഹി കഥം വൃഷാൻ നിർദഗ്ധുമർഹതഃ. അല്ലയോ നിർമ്മല ഹൃദയരെ, നിങ്ങളുടെ പിതാവ് പ്രാചീന ബർഹിയും പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനും നിങ്ങളോട് ജനസംഖ്യ വർദ്ധിപ്പിക്കുവാൻ ആജ്ഞാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പ്രജകളുടെയും പിൻഗാമികളുടെയും സംരക്ഷണത്തിന് ആവശ്യമായ ഈ വൃക്ഷങ്ങളും ഔഷധങ്ങളും കത്തിച്ച് ചാമ്പലാക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുക? പതിനൊന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആദിഷ്ടത സദാ മാർഗം കോപം യച്ഛത ദീപിതം പിത്രാ പിതാമഹേനാഭിജുഷ്ടം വാ പ്രപിതാമഹേ. ആദിഷ്ടത സദാ മാർഗം കോപം യച്ഛത ദീപിതം പിത്രാ പിതാമഹേനാഭിജുഷ്ടം വാ പ്രപിതാമഹേ. ആദിഷ്ടത സദാ മാർഗം കോപം യച്ഛത ദീപിതം പിത്രാ പിതാമഹേനാഭിജുഷ്ടം വാ പ്രപിതാമഹേ. മനുഷ്യരും മൃഗങ്ങളും വൃക്ഷങ്ങളും ഉൾപ്പെടെയുള്ള പ്രജകളെ സംരക്ഷിക്കുന്ന സ്വാത്വിക പാതയാണ് നിങ്ങളുടെ പിതാവും പിതാമഹനും പ്രപിതാമഹന്മാരും തരണം ചെയ്തത്. അതാണ് നിങ്ങളും പിന്തുടരേണ്ട പാത. അനാവശ്യമായ കോപം നിങ്ങളുടെ ധർമ്മത്തിന് വിരുദ്ധമാണ്. അതിനാൽ നിങ്ങളുടെ കോപം അടക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. പിത്രാ പിതാമഹേനാഭിജുഷ്ടം വഹ പ്രപിതാമഹേ എന്നീ വാക്കുകൾ ഇവിടെ രാജാക്കന്മാരും അവരുടെ പിതാവും പിതാമഹനും പ്രപിതാമഹന്മാരും ഉൾപ്പെടുന്ന സത്യസന്ധമായ രാജകുടുംബത്തെയാണ് ചിത്രീകരിക്കുന്നത്. അത്തരത്തിലൊരു രാജകുടുംബത്തിന് പൗരന്മാരെ അഥവാ പ്രജകളെ സംരക്ഷിക്കുന്നതിനാൽ അന്തസ്സുറ്റ പദവിയുണ്ട്. ഒരു സർക്കാരിന്റെ അധികാര പരിധിക്കുള്ളിൽ ജനിക്കുന്ന ഒരുവനെയാണ്
പ്രജ എന്ന പദം പ്രതിപാദിക്കുന്നു. എല്ലാ ജീവികളും മനുഷ്യരായാലും മൃഗങ്ങളായാലും മൃഗങ്ങളെക്കാൾ താഴെയുള്ളവയായാലും തങ്ങളാൽ സംരക്ഷിക്കപ്പെടണമെന്ന ബോധം എല്ലാ ശ്രേഷ്ഠ രാജകുടുംബങ്ങൾക്കും ഉണ്ടായിരിക്കും. നേതാക്കന്മാർ അധികാരത്തിന് വേണ്ടി മാത്രം മത്സരിക്കുന്നവരും ഉത്തരവാദിത്ത ബോധമില്ലാത്തവരുമായതിനാൽ ആധുനിക ജനാധിപത്യ സമ്പ്രദായത്തിന് ഈ വിധത്തിൽ ശ്രേഷ്ഠമാകാൻ കഴിയില്ല. ഒരു ഏകാധിപത്യ ഭരണ വ്യവസ്ഥിതിയിൽ അന്തസ്സാർന്ന പദവിയുള്ളൊരു രാജാവ് തന്റെ മഹാന്മാരായ പിതാമഹന്മാരുടെ മഹത്തായ പ്രവൃത്തികൾ പിന്തുടരുന്നു. അപ്രകാരം ചന്ദ്രന്റെ രാജാവായ സോമൻ ഇവിടെ പ്രജേതസ്സുകളെ അവരുടെ പിതാവിന്റെയും പിതാമഹന്റെയും പ്രപിതാമഹന്മാരുടെയും മഹത്വങ്ങൾ അനുസ്മരിപ്പിക്കുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നാഷ്ടികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരുരാജ് ദേവതായ ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ അവസാനമായിട്ട് നോക്കിയതിൽ പറയുന്നത് ആ പ്രജേതസ്സുകള് സമുദ്രത്തിന്റെ അടിയിൽ പോയിട്ട് തപസ് ചെയ്ത് വരികയും അതിലൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ ഭൂമി മുഴുവൻ വൃക്ഷങ്ങളാലും മറ്റുള്ള സസ്യങ്ങളായാലും ഒക്കെ മൂടപ്പെട്ട് കാണപ്പെടുകയുണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞു അവരുടെ പിതാവായിട്ടുള്ള പ്രാചീന വർഷി നാരദമുനിയുടെ ഉപദേശങ്ങൾ കേൾക്കുകയും ഇവിടെ ഫലേച്ഛാകർമ്മങ്ങൾ വെച്ചുകൊണ്ട് പലതരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠിക്കുകയായിരുന്നു അല്ലെ. നേരത്തെ പറഞ്ഞു മൃഗങ്ങളെ തന്നെ ബലി കൊടുക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അതിനൊക്കെ എത്രമാത്രം പാപങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും അദ്ദേഹത്തെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കുകയും കൂടുതൽ തപശ്ചര്യകൾ ചെയ്യുവാനായിട്ട് വനത്തിലേക്ക് പോകാനായിട്ട് പറയുകയും ചെയ്തു അല്ലെ. അതുപ്രകാരം അദ്ദേഹം പോവുകയുണ്ടായി. മക്കള് തിരിച്ചു വരുന്നത് വരെ കാത്തു നിൽക്കുക ഉണ്ടായില്ല, അതിന് മുന്നേ തന്നെ പോവുകയുണ്ടായിരുന്നു. മക്കൾ തിരിച്ചു വന്നിട്ട് അവർക്ക് അധികാരം കൊടുത്തിട്ട് പോകാനായിട്ട് കാത്തു നിന്നില്ല, അതിന്റെ മുന്നേ തന്നെ വനത്തിലേക്ക് പോവുകയുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ആ പിതാവിന്റെ അഭാവത്തിൽ പിതാവ് തപശ്ശേരികൾ ചെയ്യാനായിട്ട് പോയതിനു ശേഷം എന്താണ്, മക്കളൊക്കെ അവിടുന്ന് വരുന്നു. നേരത്തെ പിതാവിനേക്കാളും മുന്നേ മക്കളാണ് തപശ്ശേരികൾ ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോ ആ പ്രജേതസ്സുകൾ തിരിച്ചു വന്നപ്പോൾ കാണുന്നത് ഭൂമി മുഴുവൻ ധാരാളം വേണ്ടുന്നതും വേണ്ടാതുമായിട്ടുള്ള ധാരാളം വൃക്ഷങ്ങളും മറ്റുള്ള സസ്യങ്ങളൊക്കെ മൂടപ്പെട്ട് കാണപ്പെട്ടു.
ധാരാളം കാട്ട് ചെടികളും മറ്റുള്ള കാടും ഒക്കെ ഉണ്ടായാൽ കൃഷി ചെയ്യുകയൊക്കെ വളരെ പ്രയാസമാണ് അല്ലെ. കൃഷി ചെയ്യുന്നവരൊക്കെ കാണാം, അവര് അതൊക്കെ പറിച്ചു കളഞ്ഞിട്ട്, കളയൊക്കെ പറിച്ചു കളഞ്ഞിട്ടാണ് കൃഷി ചെയ്യുന്നത് അല്ലെ. എന്നാൽ ഇവിടെ എല്ലാറ്റിനെയും കത്തിച്ച് ചാമ്പലാക്കാനായിട്ടാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെയാണ് ഇവിടെ ചന്ദ്രദേവനായിട്ടുള്ള സോമൻ അതിനെ തടസ്സപ്പെടുത്തുന്നത്. അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നു. നമ്മൾ ഇന്നലെ അവസാനമായിട്ട് നോക്കിയത്, ദീർഘകാലം ജലത്തിനുള്ളിൽ തപസ് ചെയ്തതിനാൽ പ്രജേസുകൾ വൃക്ഷങ്ങളോട് കഠിനമായി കോപിച്ചു. അവയെ കത്തിച്ച് ചാമ്പലാക്കാനുള്ള ഇച്ഛയോടെ അവർ അവരുടെ മുഖങ്ങളിൽ നിന്നും കാറ്റിനെയും അഗ്നിയെയും സൃഷ്ടിക്കുകയും ചെയ്തു. അവരത്രയും കാലം കഠിനമായുള്ള തപശ്ചര്യകൾ ചെയ്തു അല്ലെ. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാമായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ ചെയ്യുന്നത് എന്താണ്? ആ വൃക്ഷങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് അത്രയും കോപമുണ്ടായി. സാധാരണ രീതിയിൽ വലിയ തപസ്സുകളൊക്കെ ചെയ്തിട്ട് ശക്തി ഉണ്ടാക്കിയിട്ട് ആരെങ്കിലും അസുരന്മാരെയും രാക്ഷസന്മാരെയൊക്കെ നിഗ്രഹിക്കുവാനൊക്കെയാണ് ശ്രമിക്കുക അല്ലെ. എന്നാൽ ഇവിടെ ആ സസ്യങ്ങളോടും വൃക്ഷങ്ങളോടുമാണ് അവരുടെ കോപം പ്രകടിപ്പിച്ചത് എന്ന് പറയുന്നത്. അപ്പൊ അതിനെയാണ് ഇവിടെ ചന്ദ്രദേവനെ എതിർക്കുന്നത്. നമ്മൾ ഇന്നലെ പ്രഭുപാദർ പറയുന്ന കാര്യങ്ങൾ ചോദിച്ചു അല്ലെ, നോക്കുകയുണ്ടായി. ഭാഗവതമൊക്കെ പറയുന്നത് മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുവാനായിട്ട് പറയും അല്ലെ. സാധുക്കൾ എന്ന് പറയുന്നത് അവര് മറ്റുള്ളവരോട് കോപിക്കാതിരിക്കുകയും മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുകയും ഒക്കെ ചെയ്യും എന്നുള്ള കാര്യങ്ങൾ പറയും. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്ന കാര്യങ്ങൾ കീർത്തനീയ സദാഹരി എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. ഒരു വൃക്ഷത്തെക്കാളും വൃക്ഷത്തെക്കാളും സഹിഷ്ണുതയും ഒരു പുൽക്കൊടയേക്കാളും ക്ഷമയുള്ളവരുമായിട്ടിരിക്കും ഭഗവാന്റെ തിരുനാമം ചിന്തിക്കുവാനായിട്ട് പറയും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ നാമം ശുദ്ധമായിട്ട് ജപിക്കുവാനായിട്ട് സാധിക്കൂ എന്ന് പറയും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എല്ലാ ആദരങ്ങളും നൽകുക, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. അമാനിനാമാനിതേന കീർത്തനീയ ഭഗവത് മഹിമകൾ പ്രഭാഷണം ചെയ്യുന്നവർ ഒരു പുൽക്കൊടിയേക്കാൾ വിനയമുള്ള ഒരു വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയുള്ളവരായിരിക്കണം. അപ്പോൾ അവർക്ക് ഭഗവാന്റെ മഹത്വങ്ങൾ പ്രയാസം കൂടാതെ പ്രഭാഷണം ചെയ്യാൻ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ഗോസ്വാമിമാരൊക്കെ അല്ലെ, അവരൊക്കെ അത്രയും വിനയത്തോടെ അത്രയും സഹിഷ്ണുതയോടെയാണ് കൃഷ്ണാവതം പ്രചരിപ്പിച്ചിട്ടുണ്ടായത്. ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ വൃക്ഷങ്ങളും മറ്റുള്ള സസ്യങ്ങളും ഒക്കെ അത് പുഷ്പിക്കുകയും കായ്ക്കുകയും വളരുകയൊക്കെ ചെയ്യുന്നതാണ് ചന്ദ്രന്റെ പ്രകാശം കൊണ്ടാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് ചന്ദ്രന്റെ പ്രകാശം അല്ലെ. അത് വൃക്ഷങ്ങൾക്കും മറ്റുള്ള സസ്യങ്ങൾക്കൊക്കെ ഫലങ്ങളും പുഷ്പങ്ങളും ഒക്കെ ഉണ്ടാവാനായിട്ട് സഹായിക്കുന്നു. ഭഗവാൻ പറയുന്നു നക്ഷത്രാണാം മഹം ശശി അല്ലെ. നക്ഷത്രങ്ങൾ വെച്ചിട്ട് ചന്ദ്രനാവുന്നു ഞാനെന്ന്. നമ്മൾ നേരത്തെ പഞ്ചമസ്കന്ധത്തില് ഓരോ ഗ്രഹങ്ങൾ, സൂര്യനെ കുറിച്ചും ചന്ദ്രനെ കുറിച്ചും വിവിധ ഗ്രഹങ്ങളെ കുറിച്ചിട്ടും നക്ഷത്രങ്ങളെ കുറിച്ചും ഒക്കെ പഠിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അതിൽ നമ്മൾ കണ്ടു നക്ഷത്രങ്ങളൊക്കെ എന്ന് പറയുന്നത് എന്താ പറയാ, സൂര്യനേക്കാളും ചന്ദ്രനേക്കാളും ഒക്കെ വലുതാണെന്നാണ് പറയുന്നത് ഭാഗവതം അല്ലെ. നമ്മൾ ഇവിടെ നോക്കുമ്പോ സൂര്യനും ചന്ദ്രനൊക്കെ വലുത്, നക്ഷത്രങ്ങൾ ചെറിയ അല്ലെ. അപ്പൊ അങ്ങനെയല്ല അല്ലെ. ഓരോ ഗ്രഹങ്ങളെ കുറിച്ചിട്ടും മറ്റുള്ള ഗ്രഹങ്ങളെ കുറിച്ചിട്ടും ഒക്കെ നേരത്തെ പഞ്ചമസ്കന്ധത്തിൽ നമ്മൾ പഠിക്കുന്നു. ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ പ്രതീതിയാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ ചന്ദ്രൻ ഇവരുടെ ഈ കോപത്തെ നിയന്ത്രിക്കുവാനായിട്ട് പറയുകയാണ്. പ്രിയപ്പെട്ട പരീക്ഷിത് മഹാരാജാവേ, കാറ്റും അഗ്നിയും വൃക്ഷങ്ങളെ ദഹിപ്പിച്ച് ചാമ്പലാക്കുന്ന കണ്ട വൃക്ഷങ്ങളുടെ രാജാവും
ചന്ദ്രന്റെ പ്രബല ദേവനുമായ സോമൻ വ്യാകുലചിത്തനും അനുകമ്പാർദ്ദനുമായി എന്തുകൊണ്ട് നല്ല ഔഷധ സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും സംരക്ഷകൻ അവനാണ്. പ്രജേതസ്സുകളുടെ കോപമടക്കാൻ സോമൻ താഴെ പറഞ്ഞിട്ടുള്ളത് പോലെ അവരോട് സംസാരിച്ചു എന്ന്. ചന്ദ്രന്റെ പ്രബലനായിട്ടുള്ള ദേവനാണ് സോമൻ എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലെ സകല വൃക്ഷങ്ങളുടെയും ചെടികളുടെയും പരിപാലകനെന്ന് ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കുന്നു. എല്ലാ വൃക്ഷങ്ങളും സസ്യങ്ങളും ഉള്ള ചെടികളും ഇതൊക്കെ ആരാൽ? ചന്ദ്രദേവനാൽ, സോമനാൽ സംരക്ഷിക്കപ്പെടുന്നു എന്ന് പറയും. ചന്ദ്രന്റെ പ്രകാശം കൊണ്ടാണ് ഇതൊക്കെ വളരുകയും കായ്ക്കുകയും പുഷ്പിക്കുകയും ഒക്കെ ചെയ്യും. അല്ലെ, നമുക്കറിയാം, എല്ലാ ചെടികളൊക്കെ വളർത്തുന്നവർക്കൊക്കെ അറിയാം, എല്ലാ പുഷ്പങ്ങളും എപ്പോഴാണ് വിരിയുക? രാത്രിയിലാണ് വിരിക. അല്ലെ, നമ്മൾ വൈകിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അതൊരു റോസാപ്പൂവൊക്കെ അല്ലെ. ഇപ്പോ ഇവിടെ അമ്പലത്തിൽ ഇപ്പം വലിയൊരു ഗാർഡനൊക്കെ ആക്കി, ഇപ്പോ അതിലൊക്കെ നിറയെ പുഷ്പങ്ങളാണ്. വൈകിട്ടാകുമ്പോൾ എന്താണ്? അതൊക്കെ ചെറിയ മൊട്ടുകളായിരിക്കും അല്ലെ. എന്നാൽ രാത്രിയിൽ ആ ചന്ദ്രന്റെ പ്രകാശം ലഭിക്കുകയും അതൊക്കെ പൂർണ്ണമായിട്ട് വിരിയുകയും അല്ലെ. രാവിലെ ആകുമ്പോൾ അതൊക്കെ വളരെ ഭംഗിയോടെ വിരിഞ്ഞു നിൽക്കുന്ന മണവും അല്ലെ സുഗന്ധവും ഭംഗിയോടും കൂടി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതെങ്ങനെയാണ്? ചന്ദ്രന്റെ പ്രകാശം അല്ലെ. അതുപോലെ ചില ഫ്രൂട്ട്സും മറ്റുള്ള അതൊക്കെ അങ്ങനെ രാത്രിയിലാണ് അതൊക്കെ പഴുക്കുകയും അതൊക്കെ വിരിയുകയും ഒക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്രനാണ് ഇവരുടെയൊക്കെ സംരക്ഷകൻ എന്ന് പറയും. പ്രഭുപാദർ പറയുന്നു, ആധുനിക ശാസ്ത്രജ്ഞന്മാരെന്ന് വിളിക്കുന്നവരുടെ ചാന്ദ്ര പര്യവേഷണം ചന്ദ്രനിൽ വൃക്ഷങ്ങളോ സസ്യങ്ങളോ സസ്യജാലങ്ങളോ ഇല്ലെന്ന് നമ്മളെ അറിയിച്ചത് നമുക്ക് എങ്ങനെ സ്വീകരിക്കുവാൻ കഴിയും? വിശ്വനാഥ ചക്രവർത്തി ടാക്കൂർ പറയുന്നു, സോമോ വൃക്ഷാധിഷ്ഠാത സയേവ വൃക്ഷാണാം രാജ. ചന്ദ്രന്റെ പ്രബല ദേവനായ സോമനാണ് എല്ലാ സസ്യജാലങ്ങളുടെയും രാജാവ്. സസ്യജാലങ്ങളുടെ സംരക്ഷകന്റെ സ്വന്തം ഗ്രഹത്തിൽ സസ്യങ്ങളില്ലെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ നമ്മൾ എങ്ങനെ വിശ്വസിക്കുമെന്ന് പ്രതിപാദിച്ചു. എന്താണ്? സസ്യങ്ങളുടെയും സസ്യജാലങ്ങളുടെയൊക്കെ സംരക്ഷകനാണ്, വൃക്ഷങ്ങളുടെയൊക്കെ സംരക്ഷകനാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. സോമൻ, ചന്ദ്രദേവൻ സോമൻ. ആധുനിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, ചന്ദ്രനിലെ വൃക്ഷങ്ങളോ സസ്യങ്ങളോ ഒന്നുമില്ല എന്ന് പറയും. ചന്ദ്രനും നേരത്തെ നമ്മൾ പഠിച്ചു, സൂര്യനും ചന്ദ്രനും എല്ലാം തന്നെ അതിനൊരു അധിഷ്ഠാന ദേവനായിട്ട് ഒരാളുണ്ട് അല്ലെ, സൂര്യദേവനായിട്ട്. അതുപോലെ ഇവിടെ ചന്ദ്രനിൽ ചന്ദ്രദേവനായിട്ട് അല്ലെ. അതുപോലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. എന്നാൽ നമുക്ക് ഇവിടെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ശരീരം വെച്ചിട്ട് ചന്ദ്രനിൽ പോവാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. പലരും അങ്ങനെ പോയി എന്നൊക്കെ പറയുന്നു, എന്നാൽ അത് പലരും വിശ്വസിക്കുന്നു. എന്നാൽ ശ്രീമദ് ഭാഗവതും മറ്റു ശാസ്ത്രങ്ങളും പറയുന്നു, നമ്മുടെ ഈ ശരീരം ഇവിടെ ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ടുള്ളതാണ്. ഈ ഗ്രഹത്തിലെ അല്ലെ വിവിധ ഗ്രഹങ്ങളെ കുറിച്ചിട്ട് നമ്മൾ നേരത്തെ പഠിക്കും. അപ്പോ ഈ ഒരു ഗ്രഹത്തിൽ ജീവിക്കുവാനായിട്ടുള്ള ശരീരമാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ ഒരു ശരീരം വെച്ചിട്ട് ഉന്നത ലോകങ്ങളിലേക്ക് നമുക്ക് പോകാനില്ല. ചന്ദ്രനിൽ പോയിട്ട് വേറെ ഏതെങ്കിലും ഉപരിലോകങ്ങളിൽ അവിടെ പോലും നമുക്ക് എത്താനായിട്ട് സാധിക്കും. അതിന് അതിൻ്റെതായിട്ടുള്ള ശരീരം വേണം. ഇപ്പൊ സൂര്യനിലെത്താനോ ചന്ദ്രനിലെത്താനോ ഒക്കെ അതിന് അനുയോജ്യമായിട്ടുള്ള ശരീരം നമുക്ക് വേണം. അല്ലാതെ ഈ ശരീരം വെച്ചിട്ട് സൂര്യനിലോ ചന്ദ്രനിലോ ഒന്നും പോവാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവര് പറയുന്നത് നമുക്കത് വിശ്വസിക്കുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ചന്ദ്രനിലെ വൃക്ഷങ്ങളും സസ്യങ്ങളും ഒക്കെ ഉണ്ട്. ആ സസ്യങ്ങളുടെ സംരക്ഷകനാണ് സോമൻ എന്ന് പറയുന്നത്, ചന്ദ്രദേവൻ എന്ന് പറയുന്നത് എന്ന് പറയും. ഇപ്പോ ചെടികളും വൃക്ഷങ്ങളും അത് പല എല്ലാം തന്നെ ഇത് പറയുന്ന ഔഷധ സസ്യങ്ങളും ഒക്കെ അതിനൊക്കെ എല്ലാം തന്നെ നശിക്കും. അപ്പൊ അതുകൊണ്ട് കോപമടക്കണം. നിങ്ങളുടെ മുഖത്തു നിന്ന് വരുന്ന ആ
കാറ്റും അഗ്നിയും നിയന്ത്രിക്കുവാനായിട്ട് പറയും. ധാരാളം ഔഷധ സസ്യങ്ങൾ കാണാം അല്ലെ. അതൊക്കെ ആൾക്കാർക്ക് എന്താണ്, അതുകൊണ്ട് പല മരുന്നുകളും ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഉപയോഗിക്കും അല്ലെ. അപ്പോ അതെല്ലാം എന്താണ്, ആ അഗ്നിയിലെല്ലാം ചാമ്പലാവും അല്ലെ. നല്ലത് ചിലപ്പോൾ ആവശ്യമില്ലാത്ത മരങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ, എന്നാലും അതിന്റെ കൂടെ എല്ലാം തന്നെ ചാമ്പലാവും. അതുകൊണ്ട് നിങ്ങളുടെ കോപം അടക്കാനായിട്ട് ചന്ദ്രദേവനോട് പറയുന്നു. അല്ലയോ മഹാഭാഗ്യശാലികളെ, നിങ്ങൾ ഈ പാവപ്പെട്ട വൃക്ഷങ്ങളെ കത്തിച്ച് ചാമ്പലാക്കി കൊല്ലരുത്. പൗരന്മാർക്ക് അഥവാ പ്രജകൾക്ക് സർവ്വസമ്പൽ സമൃദ്ധിയും ആശംസിക്കുകയും അവരുടെ സംരക്ഷകരായി വർത്തിക്കുകയുമാണ് നിങ്ങളുടെ ധർമ്മം. ഇപ്പൊ പ്രാചീന മനസ്സ് പോയി കഴിഞ്ഞാൽ ഇവരാണ് രാജാവ് അല്ലെ. പ്രാചീന മനസ്സ് രാജ്യം ഉപേക്ഷിച്ചിട്ട് പോവുകയുണ്ട്. അപ്പോൾ ഈ പ്രജകൾ തന്നെയാണ് രാജാക്കന്മാർ അല്ലെ. അപ്പൊ അവരെന്താണ്, എല്ലാ തരത്തിലുള്ള പ്രജകൾക്കും സംരക്ഷണം നൽകേണ്ടതാണ്. അപ്പൊ അതിന് പകരം നിങ്ങൾ എന്താണ്, അവരെ കൊല്ലുകയല്ല വേണ്ടത്. നമ്മൾ നേരത്തെ അല്ലെ, നേരത്തെ ആലോചിച്ചിട്ടുണ്ട്, സസ്യങ്ങൾക്കും ആത്മാവ് അല്ലെ. സസ്യങ്ങൾക്കും ആത്മാവുണ്ട്, അതിനും ജീവനുണ്ട് അല്ലെ. അതുകൊണ്ടാണ് അത് വളരുകയും കായ്ക്കുകയും പുഷ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അതിനും ജീവനുണ്ട്, അതിലും ആത്മാവുണ്ട്. അതുകൊണ്ട് പറയുന്നു, എല്ലാ പ്രജകളെയും സംരക്ഷിക്കണം, എല്ലാ പൗരന്മാർക്കും ഒരു രാജാവ് സംരക്ഷണം നൽകണം. അപ്പൊ വൃക്ഷങ്ങളും എല്ലാം തന്നെ നിങ്ങളാൽ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നാണ് പറയുന്നു. സർക്കാരിന് അഥവാ രാജാവിന് മനുഷ്യര് മാത്രമല്ല, മൃഗങ്ങളും വൃക്ഷങ്ങളും ചെടികളും ഉൾപ്പെടെ എല്ലാ ജീവസത്തകളെയും സംരക്ഷിക്കാനുള്ള ചുമതലയുണ്ടെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ഒരു ജീവി അനാവശ്യമായി കൊല്ലപ്പെടരുത്. അപ്പൊ എന്താണ്, ഭരിക്കുന്നവര്, ഭരണാധികാരികള്, അവരെന്താ പറയുന്നത്, ആ രാജ്യത്തെ എല്ലാവർക്കും സംരക്ഷണം നൽകണം, മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും എല്ലാവർക്കും സംരക്ഷണം നൽകണമെന്നാണ്. എട്ടാമത്തെ ശ്ലോകം വരുന്നത്, പരമദിവോത്തപുരുഷനായ ഭഗവാൻ ശ്രീഹരി ബ്രഹ്മദേവനെ പോലുള്ള എല്ലാ പ്രജാപതികളും ഉൾപ്പെടെ സർവജീവികളുടെയും യജമാനാകുന്നു. അദ്ദേഹം സർവവ്യാപിയും വിനാശമില്ലാത്തവനുമായ യജമാനാകിയാൽ മറ്റു ജീവികളുടെ ആഹാരത്തിനു വേണ്ടി ഈ വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും സൃഷ്ടിച്ചു. എന്താ പറയുന്നത്, ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ് ഈ എല്ലാറ്റിനെയും എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ള ജീവികൾക്കും ആഹാരത്തിന് വേണ്ടിയിട്ട് അല്ലെ. പശുക്കളൊക്കെ കാണാം, ആ പുല്ലുകളൊക്കെ തിന്നും അല്ലെ. വേറെ ജീവികളൊക്കെ ചെറിയ ചെറിയ ചെടികളും മറ്റുള്ളതൊക്കെ തിന്നും അല്ലെ. അങ്ങനെ നോക്കിയാൽ ഇതൊക്കെ എന്താണ്, മറ്റുള്ള ജീവികൾക്കും ഭക്ഷണമായിട്ട് സൃഷ്ടിച്ചിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. ഈ സസ്യജാലങ്ങളെ എല്ലാവർക്കുമുള്ള അന്നത്തിന് വേണ്ടി സർവ്വദേവന്മാരുടെയും ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ചന്ദ്രന്റെ പ്രബല ദേവനായ സോമൻ പ്രജേസുകളെ ഓർമ്മിപ്പിക്കുന്നു. പ്രജേസുകൾ അവയെ കൊന്നൊടുക്കുവാൻ ശ്രമിച്ചാൽ അവരുടെയും അന്നത്തിന്റെ കാര്യം ക്ലേശത്തിലാവും. കാരണം അന്നത്തിന് വൃക്ഷങ്ങളും ആവശ്യമാണ്. ഓരോ ജീവികളുടെയും ഭക്ഷണം അല്ലെ. ചില ജീവികളൊക്കെ എന്താ പറയാ, അതിലും ചെറിയ ജീവജാലങ്ങളെ തന്നെ പിടിച്ചിരുന്നു അല്ലെ. ചിലതൊക്കെ സസ്യങ്ങളും മറ്റുള്ള വൃക്ഷങ്ങളുടെ ഭാഗങ്ങളും ഒക്കെ തിന്നു അല്ലെ. ആനയൊക്കെ അല്ലെ, ആനയൊക്കെ എന്താണ് തിന്നുക കൂടുതലായിട്ടും? പനയുടെ അല്ലെ പോലെയൊക്കെ, പനം പട്ടിയൊക്കെയാണ് കൂടുതലായിട്ട് തിന്നുന്നത് അല്ലെ. പലരും മാംസം കഴിക്കുവാനായിട്ട് കാരണം പറയുന്നത് അതാണ്. എന്താ പറയുന്നത്, മാംസം കഴിച്ചാലേ നമുക്ക് നല്ല ശക്തിയും ഊർജ്ജമൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നത്. ആന 3 നേരവും മാംസമല്ല കഴിക്കുന്നില്ലേ. ആന എപ്പോഴും എന്താണ്, ചവച്ചുകൊണ്ടേയിരിക്കുന്ന ആളാണ്. നമ്മൾ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഒക്കെ ആനയെ കെട്ടിയിട്ടുണ്ടാവും അല്ലെ, തളച്ചിട്ടുണ്ടാവും. അവിടെ എന്താണ്,
ആന ഇങ്ങനെ പനംപെട്ടത് ഇന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലെ. അതിന് എന്താണ് കൂടുതൽ ശക്തിയും കൂടുതൽ വലിപ്പം ഒക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അതൊരു തെറ്റായ ധാരണയാണ്. എന്താണ്, മാംസം കഴിച്ചാൽ മാത്രമേ ശക്തി ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം, വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്? മറ്റുള്ള ജീവികൾക്കും കഴിക്കുവാനായിട്ട്, അതിന്റെ ഭക്ഷണമായിട്ടാണ് ഇങ്ങനെയുള്ള വൃക്ഷങ്ങളും ചെടികളൊക്കെ എത്തിയിട്ടുള്ളത്. പിന്നെ എന്താണ്, ഔഷധ സസ്യങ്ങളൊക്കെ അല്ലെ, അത് രോഗങ്ങൾക്കൊക്കെ അസുഖങ്ങൾക്കൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുവാനൊക്കെ. അപ്പൊ ഇതിനൊക്കെ നിങ്ങളുടെ കോപം കൊണ്ട് നശിപ്പിക്കരുത് എന്നാണ് പറയുന്നത്. 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പ്രകൃതിയുടെ ക്രമീകരണത്താൽ പഴങ്ങളും പുഷ്പങ്ങളും പക്ഷികളുടെയും കീടങ്ങളുടെയും ആഹാരമായി പരിഗണിക്കുന്നു. കാലുകളില്ലാത്ത ജീവികളും ജീവസത്തുക്കളും പുല്ലുകളും പശുക്കൾ, എരുമകൾ മുതലായ നാൽക്കാലി മൃഗങ്ങൾക്കും ഭക്ഷണമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ ജീവികളും ഏതേത് തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു. എന്താണ്, ചെറിയ ചെറിയ പക്ഷികളും കീടങ്ങളും അങ്ങനെയൊക്കെയുള്ള ജീവികളൊക്കെ എന്താണ്, ഓരോ ചെടിയുടെയും അല്ലെ പഴങ്ങളും അതിന്റെ പുഷ്പങ്ങളിൽ നിന്നും തേന് കുടിക്കും അല്ലെ. അത് ഓരോ ചെടികളുടെയൊക്കെ തേന് കുടിക്കുന്നതൊക്കെ അത് അത്രയും രസമാണ് അവര് അല്ലെ. ആ പുഷ്പത്തിന്റെ തണ്ടിന്റെ ഉള്ളിലൊക്കെ പോയിട്ട് അതിന്റെ തേനെടുത്ത് കുടിക്കുന്നുണ്ട് അല്ലെ, ആ പുഷ്പമൊന്നും വീഴ്ത്താതെ. അപ്പൊ അങ്ങനെ ഓരോരോ ജീവികൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഇതൊക്കെ ക്രമീകരിച്ചിട്ടുള്ളതാണ്, സൃഷ്ടിച്ചിട്ടുള്ളതാണെന്നാണ് പറയുന്നത്. ഇപ്പോ പശുക്കൾ, അതുപോലെ തന്നെ പശുക്കളും എരുമകളൊക്കെ എന്താണ്, പുല്ലുകൾ തിന്നുന്നു. മുൻകാലുകൾ കൈകളായി ഉപയോഗിക്കാൻ കഴിയാത്ത മൃഗങ്ങൾ, ഇര പിടിക്കുന്ന നഖങ്ങളുള്ള കടുവകളെപ്പോലുള്ള മൃഗങ്ങൾക്ക് ഭക്ഷണമായി ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ചെറിയ ചെറിയ ജീവികളും മൃഗങ്ങളും മറ്റുള്ളതൊക്കെ എന്താണ്, വലിയ വലിയ മൃഗങ്ങൾക്ക് ഭക്ഷണമാണ്. കടുവകളെയും സിംഹത്തിനൊക്കെ പോലുള്ളവര് ഭക്ഷണമായിട്ട് അതിനെ കഴിക്കുന്നു. നാൽക്കാലികളായ മാനുകളും ആടുകളും അതുപോലെ ഭക്ഷ്യധാനികളും മനുഷ്യജീവികൾക്കും ഭക്ഷണങ്ങളായി ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥത്തിൽ വിശദമാക്കുന്നു. ഭാഗവത്തിൽ പറഞ്ഞിരിക്കുന്നു, ചില സമയത്തൊക്കെ ക്ഷത്രിയർക്കൊക്കെ മാംസം കഴിക്കേണ്ടതായിട്ട് വരും ചിലപ്പോഴൊക്കെ. ആ സമയത്ത് എന്താ പറയുന്നത്, പശുക്കളെയല്ല, പശു ഗോമാതാവാണ് അല്ലെ, അതിനെ കൊല്ലരുത്. നായാട്ടിന്റെ ഭാഗമായിട്ട് അവർ ചിലപ്പോഴ് മൃഗങ്ങളൊക്കെ വേട്ടയാടും. അപ്പൊ അങ്ങനെ മാനിനെയും മറ്റുള്ള ജീവികൾ അങ്ങനത്തെയൊക്കെയാണ് പറയുന്നത് ഇവിടെ. പ്രകൃതിയുടെ നിയമപ്രകാരം അഥവാ പരമദിവത്വ പുരുഷനായ ഭഗവാന്റെ ക്രമീകരണം അനുസരിച്ച് ഒരു തരത്തിലുള്ള ജീവസത്ത് മറ്റൊരു തരത്തിലുള്ള ജീവസത്തയ്ക്ക് ഭക്ഷണമാകുന്നു. ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ ദ്വിപാദാം ച ചതുഷ്പാദഃ, 4 കാലുള്ള മൃഗങ്ങളും ചതുഷ്പാദഃ, അതുപോലെ ഭക്ഷ്യധാന്യങ്ങളും മനുഷ്യജീവികൾക്ക് ദ്വിപാദാം ഭക്ഷണമാകുന്നു. ഈ 4 കാലി മൃഗങ്ങൾ ആടുകളെയും മാനുകളെയും പോലുള്ളവയാണ്, പശുക്കളല്ല. പശുക്കൾ സംരക്ഷിക്കപ്പെടേണ്ടവയാണ്. ഇവിടെ അതിനെ എടുത്തു പറഞ്ഞിരിക്കുന്നു. ആടുകളെയും മാനുകളെയും പോലുള്ള മൃഗങ്ങളാണ്, അല്ലാതെ പശുക്കളെയല്ല ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. പശുക്കൾ സംരക്ഷിക്കപ്പെടാൻ പൊതുവെ സമൂഹത്തിലെ ഉന്നത നിലവാരത്തിലുള്ള ആളുകൾ, ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും മാംസം ഭക്ഷിക്കില്ല. ഇതാണ് 4 വിഭാഗങ്ങളുള്ളതില് ഈ 3 വിഭാഗങ്ങളും
സാധാരണ രീതിയിൽ മാംസം ഭക്ഷിക്കാറില്ല. ക്ഷത്രിയർ ചിലപ്പോൾ ആയോധന കല അഭ്യസിക്കുന്നതിന് വനത്തിൽ പോവുകയും ആനകളെ പോലുള്ള മൃഗങ്ങളെ വേട്ടയാടിക്കൊള്ളുകയും അവയുടെ മാംസം ഭക്ഷിക്കുകയും ചെയ്യാറുണ്ട്. ക്ഷത്രിയർ യുദ്ധത്തിന്റെ ഭാഗമായിട്ടൊക്കെ അല്ലെ പലപ്പോഴും അവർ കാട്ടിലൊക്കെ പോയിട്ട് അങ്ങനെ ആ പരിശീലനമൊക്കെ നടത്തുമ്പോൾ അവർക്ക് ചിലപ്പോൾ എന്താ കായ്കനികളും പഴങ്ങളും അങ്ങനെയൊന്നും ലഭ്യമാകാത്തപ്പോൾ അവര് മാംസമൊക്കെ ഭക്ഷിക്കാറുണ്ട്. അതുപോലെ ശൂദ്രരും ആടുകളെ പോലുള്ള മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കാറുണ്ട്. പശുക്കൾ മനുഷ്യരാൽ കൊല്ലാനോ ഭക്ഷിക്കാനോ ഉദ്ദേശിക്കപ്പെട്ടുള്ളവയല്ല. എല്ലാ ശാസ്ത്രങ്ങളിലും ഗോഹത്യ അതിശക്തമായി അപലപിക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും പശുവിനെ വധിക്കുന്ന ഒരുവൻ അനേകം വർഷങ്ങളിലേക്ക് ഗോവിന്റെ ശരീരത്തിൽ എത്രയും രോമങ്ങളുണ്ടോ അത്രയും കാലം ദുരിതങ്ങൾ അനുഭവിക്കണം. എന്താ പറയുന്നത്? ഒരു പശുവിനെ കൊല്ലുകയാണെങ്കിൽ ആ പശുവിന്റെ ശരീരത്തിൽ എത്ര രോമങ്ങളുണ്ടോ അത്രയും കാലം നരകലോകങ്ങളിൽ പോയിട്ട് അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെ, നമ്മൾ നേരത്തെ പഞ്ചമസ്കന്ധത്തിൽ 28 നരകങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. അല്ലെ, ഓരോരോ പാപകർമ്മങ്ങൾക്കും ഓരോ തരത്തിലുള്ള ശിക്ഷ. അല്ലെ, ഓരോ നരകത്തിൽ പോയിട്ട് അതിന്റെ ശിക്ഷകൾ അനുഭവിക്കണം. ഇപ്പോ പശുവിനെ കുറിച്ച് ഇവിടെ പറയുന്നത് ഗോമാതാവാണ്. അല്ലെ, ഒരു കുട്ടി കുറച്ചു കാലം മാത്രമേ അമ്മയുടെ പാല് കുടിക്കുന്നുള്ളൂ. അല്ലെ, ബാക്കി കാലത്തൊക്കെ എന്താണ്? പശുവിന്റെ പാലാണ് കുടിച്ച് വളരുന്നത്. അല്ലെ, അപ്പോ അതുകൊണ്ട് തന്നെ ഗോ മാതാവാണ്. പശു എന്ന് പറയുന്നത് മാതാവാണ്. മനുസംഹിത പറയുന്നു, പ്രവൃത്തിരേഷ ഭൂതാന നിവൃത്തിതസ്തു മഹാഫല. ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ധാരാളം താല്പര്യങ്ങളുണ്ട്. പക്ഷെ മനുഷ്യ ജീവിതത്തിൽ ആ താല്പര്യങ്ങളെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയെന്ന് ഒരുവൻ അഭ്യസിച്ചിരിക്കണം. പറയുന്നത് മാംസ എന്ന് പറയുന്നത് ഒരു നിബന്ധനയാണെന്നാ പറയാം. മാംസ എന്ന് പറയുന്നത് നീ ഇന്ന് എന്നെ കൊന്നോളൂ, ഞാൻ നിന്നെ നാളെ കൊന്നു തിന്നുകൊള്ളാം എന്നുള്ള ഒരു ഉറപ്പാണെന്നാണ് പറയുന്നത്. മാംസ എന്ന് പറയുന്ന ആ വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണെന്ന് പറഞ്ഞു. നീ ഇന്ന് എന്നെ ഭക്ഷണമാക്കിക്കോളൂ, നാളെ ഞാൻ നിന്നെ ഭക്ഷണമാക്കാം. ആ നരകീയ ലോകങ്ങളുടെ വർണ്ണനയിൽ പറയുന്നു, ഏതൊക്കെ ജീവികളെ നമ്മൾ ഇവിടുന്ന് കൊന്നിട്ടുണ്ടോ ആ ജീവികളൊക്കെ നമ്മളെയും അവിടെ വെച്ചിട്ട് ഇതുപോലെ വധിക്കുകയും അല്ലെ തിളക്കുന്ന എണ്ണയിലൊക്കെ ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കുകയും ചെയ്യും. അപ്പോ അതുപോലെ അത്രയും നരകങ്ങളിൽ അത്രയും കാലം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടിരുന്നു. ഒരു മൃഗത്തിന്റെ ശരീരത്തിലുള്ള രോമങ്ങളുടെ അത്രയും എണ്ണം കാലം. മാംസം ഭക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തങ്ങളുടെ നാവിന്റെ ആവശ്യത്തെ സംതൃപ്തിപ്പെടുന്ന ചെറിയ മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കാവുന്നതാണ്. പക്ഷെ പാൽ തരുന്നതിനാൽ മനുഷ്യ സമൂഹത്തിന്റെ മാതാക്കളായി അംഗീകരിക്കപ്പെട്ടുള്ള ഗോക്കൾ ഒരിക്കലും വധിക്കപ്പെട്ടുകൂടാ. ശാസ്ത്രം പ്രത്യേകം ശുപാർശ ചെയ്യുന്നു, കൃഷി ഗോരക്ഷ. മനുഷ്യ സമൂഹത്തിലെ ഒരു വൈശ്യവിഭാഗം കൃഷിയിലൂടെ എല്ലാവർക്കും ആവശ്യമായ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുകയും മനുഷ്യ സമൂഹത്തിന് മുഴുവൻ പാൽ നൽകുന്ന ഗോക്കളെ സംരക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. ഇപ്പൊ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര അല്ലെ, അതിൽ വൈശ്യരാണ് കൃഷി ഗോരക്ഷ പിന്നെ വാണിജ്യം അല്ലെ, കച്ചവടവും കൃഷി ചെയ്യുക, പശുക്കളെ പരിപാലിക്കുക, അതുപോലെ തന്നെ കച്ചവടം. ഇത് വൈശ്യ വിഭാഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അവര് കൃഷി ചെയ്തിട്ട്
ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു, അതുപോലെ പശുക്കളെ വളർത്തിയിട്ട് ഇതിന്റെ പാലൊക്കെ എല്ലാവർക്കും നൽകുകയും ചെയ്യും അല്ലെ. അപ്പൊ അതിന് പകരം പശുവിനെ കൊന്നു തിന്നുകൂടാ എന്നാണ് പറയുന്നത്. അപ്പൊ പലപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്, മാംസം ഭക്ഷിക്കുവാനായിട്ട് യജ്ഞത്തിന്റെ പേര് പറഞ്ഞിട്ട് മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്നുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു അല്ലെ. അതുകൊണ്ടാണ് സാക്ഷാൽ ഭഗവാൻ തന്നെ ശ്രീബുദ്ധനായിട്ട് വന്നിട്ട് അതിനെ തടഞ്ഞത് അല്ലെ. യജ്ഞങ്ങളുടെ പേര് പറഞ്ഞിട്ട് സാധു മൃഗങ്ങളൊക്കെ, പശുക്കളെ പോലും കൊന്നു തിന്നുന്ന അവസ്ഥയിലേക്ക് ജനങ്ങൾ തരം താഴ്ന്നു പോയി. അപ്പോ ആ പശുക്കളെയും മറ്റു മൃഗങ്ങളെയൊക്കെ വധിക്കുന്നത് നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ശ്രീബുദ്ധനായിട്ട് അവതരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, ഭഗവാൻ ഇല്ല, ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയുള്ള യജ്ഞങ്ങളൊന്നും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടില്ല, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ അങ്ങനെ അവരൊക്കെ ആ യജ്ഞങ്ങളുടെ പേര് പറഞ്ഞിട്ട് മൃഗബലി ചെയ്യുന്നതിൽ നിന്നും അവരൊക്കെ തടയുകയുണ്ടായി. പതിനൊന്നാമത്തെ ശ്ലോകം പറയുന്നത്, അല്ലയോ നിർമ്മല ഹൃദയരെ, നിങ്ങളുടെ പിതാവ് പ്രാചീനബർഹിയും, പത്താമത്തെ ശ്ലോകം, പ്രാചീനബർഹിയും പരമദിവ്യപുരുഷനായ ഭഗവാനും നിങ്ങളോട് ജനസംഖ്യ വർദ്ധിപ്പിക്കുവാൻ ആജ്ഞാപിച്ചു. അതുകൊണ്ട് നിങ്ങളുടെ പ്രജകളുടെയും പിൻഗാമികളുടെയും സംരക്ഷണത്തിന് ആവശ്യമായ ഈ വൃക്ഷങ്ങളും ഔഷധങ്ങളും കത്തിച്ച് ചാമ്പലാക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുക? പ്രത്യേകതകളുടെ പിതാവായിട്ടുള്ള പ്രാചീന വർഷവും ഭഗവാനും ഒക്കെ എന്താണ് പറഞ്ഞത്? നിങ്ങളോട് ഈ സൃഷ്ടി സഹായിക്കുവാനായിട്ടാണ് പറഞ്ഞത്, ജനസംഖ്യ വർദ്ധിപ്പിക്കുവാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കടമയാണ് പ്രജകളെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് അല്ലെ. ആ പ്രജകളുടെ സംരക്ഷണത്തിന് ഇവിടെ പറയുന്നു, പ്രജകളുടെയും പിൻഗാമികളുടെയും സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള ഈ വൃക്ഷങ്ങളുടെയും ഔഷധങ്ങളും കത്തിച്ച് ചാമ്പലാക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുക അല്ലെ. ഒരാൾക്ക് അസുഖങ്ങളൊന്നും ഇല്ലാതെ കഴിയാൻ എന്താണ് ആ ഔഷധ സസ്യങ്ങളൊക്കെ വേണം അല്ലെ. അത് പ്രകാരം പലതരത്തിലുള്ള മരുന്നുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ കഴിക്കും അല്ലെ. ഒരു ഇങ്ങനെ തീ കൊണ്ട് എല്ലാം നശിക്കും അല്ലെ. ഈ കോപത്തിന്റെ അഗ്നിയിലെല്ലാം ചാരമായി തീരും, എല്ലാം കത്തി ചാമ്പലാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് നിങ്ങളുടെ കോപം അടക്കൂ, ഇതിനെയൊക്കെ നശിപ്പിക്കാതിരിക്കൂ എന്നാണ്. ധാരാളം ഔഷധ സസ്യങ്ങൾ ഉണ്ടാവും അല്ലെ. പലരും എന്താണ് കാട് അല്ലെ, കാട് എന്ന് പറഞ്ഞിട്ട് കാണുന്നത് ഒന്നിക്കലേ കത്തിച്ച് കളയും, അല്ലെങ്കിൽ എല്ലാം വെട്ടി നശിപ്പിക്കും അല്ലെ, നിരപ്പാക്കും അല്ലെ. അപ്പൊ അതിന് ധാരാളം ഔഷധ സസ്യങ്ങൾ ഉണ്ടാവും അല്ലെ. പല പല കാര്യങ്ങളും നമ്മൾ എന്താ പറയാ, വെറുതെ നിസാരമായിട്ട് കാണുന്ന വസ്തുക്കൾ പോലെ എന്താണ് അവർ മരുന്നുണ്ടാക്കുന്നവർക്ക് അതൊക്കെ പ്രധാനപ്പെട്ട ചേരുവകളാണ്. എല്ലാം വളരെ പ്രധാനപ്പെട്ട, ആയുർവേദത്തിൽ ധാരാളം ഔഷധ സസ്യങ്ങളുണ്ട്. ഇതൊക്കെ തന്നെയും എല്ലാവരെ കാണുന്നത്, പലർക്കും അത് കാടായിട്ട് കാണിട്ട് അതൊക്കെ അവര് വെട്ടി നശിപ്പിക്കും. എന്നാൽ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട മരുന്നുകളൊക്കെ ഉണ്ടാക്കാനുള്ള ചേരുവകളായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളൊക്കെ എന്താ വീട്ടിന്റെ അവിടെയൊക്കെ പറമ്പിലും എന്താ പറയാ പറമ്പിലും അവിടെയൊക്കെ വെറുതെ ഇങ്ങനെ വളരുന്നുണ്ടാവും പല ചെടികളും അല്ലെ. കുറുന്തോട്ടി, അതുപോലെ കാട്ടപ്പ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാട് പോലെയുള്ളതൊക്കെ അല്ലെ. അതൊക്കെ അവർക്ക് മരുന്നുണ്ടാക്കുന്നവർക്ക് കിട്ടിയാൽ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട മരുന്നിന്റെ ചേരുവകളാണ്. അപ്പൊ അവര് എത്രയോ പൈസ കൊടുത്തിട്ട് ഇപ്പോ എല്ലായിടത്തും വീടും ഇതൊക്കെ വന്നിട്ട് ഇവിടെ അങ്ങനെയുള്ള മരുന്നുകളൊക്കെ കിട്ടാത്തപ്പോൾ അത് വേറെ സംസ്ഥാനത്ത് നിന്നൊക്കെ വരുത്തിക്കുന്നവർ ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ നിർമ്മിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ അതുപോലെ അവരെന്നെ സ്വന്തമായിട്ട് അങ്ങനെയുള്ള ഒരു എല്ലാ മരുന്നുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് സംരക്ഷിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ജനങ്ങൾക്ക് അസുഖങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവണമെങ്കിൽ എന്താണ് മരുന്ന് അല്ലെ. അത് താൽക്കാലിക ആശ്വാസം ആ അസുഖത്തിൽ നിന്ന് അല്ലെ. ഈ ലോകത്തിൽ ജനിച്ചിട്ടുണ്ടായ എന്താണ് ജന്മ മൃത്യു ജരാവ്യാധി, അതുകൊണ്ട് അല്ലെ. ജനനം, പ്രായമാവൽ, അസുഖം അല്ലെ, രോഗം, മരണം അല്ലെ. ജന്മ മൃത്യു ജരാവ്യാധി, ജനനവും മരണവും വാർദ്ധക്യവും
രോഗവും. ഇത് ഇവിടെ ജനിച്ചിട്ടുള്ളവർക്കൊക്കെ ഉള്ള അല്ലെ. എന്നാൽ ആ അസുഖത്തിന് അല്പം ഭേദമുണ്ടാവും അങ്ങനെയുള്ള ഔഷധങ്ങൾ. അപ്പൊ ഇത് നിങ്ങൾ യഥാർത്ഥത്തിൽ പ്രജകളുടെ സംരക്ഷകനാണെങ്കിൽ ഇതൊന്നും നശിപ്പിക്കാതിരിക്കണം എന്നാണ് പറയുന്നത്. ഈ ഔഷധങ്ങളും ഔഷധ സസ്യങ്ങളും വൃക്ഷങ്ങളും ഒന്നും നശിപ്പിക്കാതെ ഇരിക്കണം. 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, മനുഷ്യരും മൃഗങ്ങളും വൃക്ഷങ്ങളും ഉൾപ്പെടെയുള്ള പ്രജകളെ സംരക്ഷിക്കുന്ന സ്വാത്വിക പാതയാണ് നിങ്ങളുടെ പിതാവും പിതാമഹനും പ്രപിതാമഹന്മാരും തരണം ചെയ്തു. അതാണ് നിങ്ങളും പിന്തുടരേണ്ടത്. അനാവശ്യമായ കോപം നിങ്ങളുടെ ധർമ്മത്തിന് വിരുദ്ധമാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ കോപം അടക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. പറയുന്നു, നിങ്ങളുടെ ആ പരമ്പര, പ്രാചീന പരശുവും അദ്ദേഹത്തിന്റെ പിതാവും, അങ്ങനെ ആ പരമ്പര മുഴുവനായിട്ട് എന്താണ്, എല്ലാവരെയും സംരക്ഷിച്ചവരാണ്. അവരൊക്കെ സാത്വികരായിട്ടുള്ളവരാണ്. എല്ലാവർക്കും തുല്യ പരിഗണന നൽകിയിട്ട് അവരൊക്കെ സംരക്ഷിച്ചു, മനുഷ്യരെയും മൃഗങ്ങളെയും വൃക്ഷങ്ങളെയും എല്ലാം, അല്ലെ. അതാണ് പ്രവാചകൻ പറയുന്നത്. ഇന്നത്തെ ആൾക്കാർ എന്താണ്, മനുഷ്യർ മാത്രമാണ് സംരക്ഷിക്കപ്പെട്ടത് എന്നതെന്ന് ഭരണാധികാരികൾ കരുതുന്നു. എന്താണ്, മറ്റുള്ള മൃഗങ്ങളെയും മറ്റുള്ള ജീവികളെയൊക്കെ കൊല്ലുകയും അവരെയൊക്കെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു, അല്ലെ. എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കേണ്ടതാണ് ഭരണാധികാരികളുടെ ചുമതലയായത്. അപ്പോ ആ നിങ്ങളുടെ പിതാവും പിതാമഹന്മാരും അങ്ങനെ ആ പരമ്പര എന്താണോ ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ് നിങ്ങളും ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് അധർമ്മമാണെന്നാണ് പറയുന്നത്. പിതാമഹനാഭി ജുഷ്ടം വഹ പ്രപിതാമഹൈ എന്നീ വാക്കുകൾ ഇവിടെ രാജാക്കന്മാരും അവരുടെ പിതാവും പിതാമഹനും പ്രപിതാമഹന്മാരും ഉൾപ്പെടുന്ന സത്യസന്ധമായ രാജകുടുംബത്തെയാണ് ചിത്രീകരിക്കുന്നത്. അത്തരത്തിലുള്ള രാജകുടുംബത്തിന് പൗരന്മാരെ അഥവാ പ്രജകളെ സംരക്ഷിക്കുന്നതിനാൽ അന്തസ്സുറ്റ പദവിയുണ്ട്. ഒരു സർക്കാരിന്റെ അധികാര പരിധിക്കുള്ളിൽ ജനിക്കുന്ന ഒരുവനെയാണ് പ്രജ എന്ന പദം പ്രതിപാദിക്കുന്നത്. എല്ലാ ജീവികളും മനുഷ്യരായാലും മൃഗങ്ങളായാലും മൃഗങ്ങളെക്കാൾ താഴെയുള്ളവയായാലും തങ്ങളാൽ സംരക്ഷിക്കപ്പെടണമെന്ന ബോധം എല്ലാ ശ്രേഷ്ഠ രാജാക്കന്മാർക്കും ഉണ്ടായിരിക്കും. നേതാക്കന്മാർ അധികാരത്തിന് വേണ്ടി മാത്രം മത്സരിക്കുന്നവരും ഉത്തരവാദിത്ത ബോധമില്ലാത്തവരുമായതിനാൽ ആധുനിക ജനാധിപത്യ സമ്പ്രദായത്തിന് ഈ വിധത്തിൽ ശ്രേഷ്ഠമാകാൻ കഴിയില്ല. ഒരു ഏകാധിപത്യ ഭരണ വ്യവസ്ഥയിൽ അന്തസാർന്ന പദവിയുള്ള ഒരു രാജാവ് തന്റെ മഹാന്മാരായ പിതാമഹന്മാരുടെ മഹത്തായ പ്രവൃത്തികൾ പിന്തുടരുന്നു. അപ്രകാരം ചന്ദ്രന്റെ രാജാവായ സോമൻ ഇവിടെ പ്രജേസുകളെ അവരുടെ പിതാവിന്റെയും പിതാമഹന്റെയും പ്രപിതാമഹന്മാരുടെയും മഹത്വങ്ങൾ അനുസ്മരിപ്പിക്കുന്നു. ഓ, നേരത്തെ ഭഗവാൻ തന്നെ പറയുകയുണ്ടായി അല്ലെ, രാജാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതീതിയാണ്, അല്ലെ. സത്യസന്ധരായിട്ടുള്ള പ്രജാതൽപരരായിട്ടുള്ള രാജാക്കന്മാര് ധാരാളം ഉണ്ടായിരുന്നു. യുധിഷ്ഠിര മഹാരാജാവും പരീക്ഷിത്ത് മഹാരാജാവും, അല്ലെ. അപ്പൊ അങ്ങനെ അനേകം രാജാക്കന്മാരുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു രാജാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതീതിയാണ്, അല്ലെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തുല്യ സംരക്ഷണം നൽകേണ്ടത് ആ രാജാവിന്റെ ചുമതലയാണെന്നാണ് പ്രവാചകൻ പറയുന്നു. ഇന്ന് അധികാരത്തിന് വേണ്ടി മാത്രം മത്സരിക്കുന്നവര് അവരെന്താണ്, യാതൊരു ഉത്തരവാദിത്വ ബോധവും ഇല്ലാത്തവരാണ് എന്ന് പറഞ്ഞു. ഇന്നത്തെ ആധുനിക ജനാധിപത്യ സമ്പ്രദായത്തിലുള്ളവർക്കൊന്നും ഇങ്ങനെ ശ്രേഷ്ഠമായിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് പറയുന്നത്, അവർക്ക് പലരെയും പ്രീതിപ്പെടുത്തേണ്ടതായിട്ടുണ്ടാവും, അല്ലെ. മറ്റുള്ള നേരത്തെ ഉണ്ടായിരുന്ന രാജാക്കന്മാരൊക്കെ എന്താണ്, അവർക്ക് ഭഗവാന്റെ പ്രതീതികളായിട്ട് ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായിട്ടാണ് ഭരണം നടത്തുന്നത്, അല്ലെ. ഇന്നത്തെ കാലത്ത് ധാരാളം ആൾക്കാരെ പ്രീതിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, അല്ലെ. ഓരോ കാര്യങ്ങൾ ഓരോരോ ആൾക്കാർ പറഞ്ഞാല് അത് അനുവദിച്ചു കൊടുത്തില്ലെങ്കിൽ അവർക്ക് ശരിയായ രീതിയിൽ ഭരിക്കാൻ കഴിയില്ല, അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ പറയുന്നു, ഇന്ന് അങ്ങനെയുള്ള ശരിയായ സംരക്ഷണമോ ഒന്നും തന്നെ ലഭിക്കുന്നില്ല, അല്ലെ. മനുഷ്യർക്ക് സംരക്ഷണം കിട്ടുന്നില്ല, പിന്നെയല്ലേ മൃഗങ്ങളൊക്കെ, അല്ലെ. മനുഷ്യരെ ധാരാളം ആൾക്കാരെ കൊല്ലുകയും പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെ. അപ്പോ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്, കലിയുഗം അങ്ങനെയാണ്, അല്ലെ. കലിയുഗം കലഹത്തിന്റെയും കാപട്യത്തിന്റെ ഒക്കെ
യുഗമാണ് അല്ലെ. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ പഠിച്ചു നേരത്തെ ചാപ്റ്ററിൽ അല്ലെ, ഈ ലോകത്തിലെ ഈ കലിയുഗത്തിലെ ഭഗവാന്റെ തിരുനാമം ജപിക്കാത്ത അല്ലാത്ത വേറെ യാതൊരു വഴിയുമില്ല എന്ന് പറഞ്ഞില്ലേ. ഇവരൊന്നും എന്താണ് പറയാ, കലിയുഗത്തിന്റെ സ്വാധീനത്തില് എല്ലാം തന്നെ തകിടം മറിഞ്ഞ രീതിയിലാണുള്ളതെന്ന് പറഞ്ഞല്ലേ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഞാൻ ഇങ്ങനെയുള്ള അധർമ്മികളെയും എല്ലാവരെയും ഇല്ലാതാക്കാനായിട്ട് കൽക്കിയായിട്ട് കലിയുഗത്തിന്റെ അവസാനത്തിൽ അവതരിക്കുമെന്ന് തന്നെ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇവിടെ പ്രജേസുകളോട് പറഞ്ഞു, നിങ്ങള് ആ പരമ്പരയിൽ ഉള്ളവർ, നിങ്ങളുടെ പിതാവും പിതാമഹന്മാരും ഒക്കെ ചെയ്തിട്ടുള്ള പോലെ തന്നെ നിങ്ങൾ ഈ സസ്യങ്ങളോടും വൃക്ഷങ്ങളോടും ഒക്കെ സംരക്ഷിക്കണം. അതാണ് നിങ്ങളുടെ യഥാർത്ഥ ധർമ്മം എന്ന് പറയും. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നേരത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജി, ശ്രീ പ്രഭുപാദ് ജി മഹാരാജ് ജി, താഗോർ പ്രമാൻജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ എടുത്തെടുത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പരിഹരിക്കാം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് പിടിച്ചെടുക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തപുരി വൈഷ്ണവവൃന്ദേ ശ്രീ പ്രഭുപാദ് ജി മഹാരാജ്. താഗോർ പ്രമാൻജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു.